ഉമ്മ ഈടാണ് ഓളുള്ളത്. നിങ്ങായിട്ട് മുണ്ടിട്ടൊന്ന് കൊളാക്കിയറണ്ട, ജസ്റ്റ് ചിരിച്ചങ്ങ് മതി. ഇറങ്ങിക്കോ. സോറി, കുറച്ച് ലേറ്റ് ആയി പോയി. ഇതാണ് എന്റെ ഉമ്മ. സോറി, ടെൻഷനില്. ആക്ച്വലി അങ്കില്ലേ 3 ഷഡ്ഡി പുതിയത് വാങ്ങ്. ഒട്ടയില്ല കാള ഇവിടെ പകുതി വില എല്ലാത്തിനും. ഷഡ്ഡിക്ക് എന്ത് പകുതി വില? ഉള്ള വില പോയി. ഡ്രസ്സ് മാത്രല്ല, ഇവിടെയുള്ള എല്ലാത്തിനും പകുതി റേറ്റ് ആണ്. അതെ ഗൈസ്, നമ്മുടെ കാസർഗോഡുള്ള വോഗിലേഡിയിൽ അവരുടെ ഫസ്റ്റ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് എല്ലാത്തിനും പകുതി വിലയാണ്. അതായത് ഫ്ലാറ്റ് 50% ഓഫർ. ഡ്രസ്സ് മാത്രമല്ല, ഷൂസ്, ആക്സസറീസ്, ബാഗ്സ് എല്ലാത്തിനും പകുതി വില തന്നെയാണ്. അപ്പോൾ ഈ ഓഫർ വരുന്നുള്ളത് ഡിസംബർ 20 മുതൽ 30 വരെയാണ്. അതായത് ജസ്റ്റ് ഫോർ 10 days. ലൊക്കേഷൻ വരുന്നുള്ളത് മെഹബൂബ് തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റ് സെനോറിന്റെ അടുത്ത്.